മോഹിനിയായിരിക്കണം മോഹിനിയാട്ടം നടത്തേണ്ടത്. കാക്കയുടെ നിറമുള്ള ഒരാൾ ഒരിക്കലും നൃത്തം അഭ്യസിക്കാൻ പാടില്ല എന്നുള്ള പ്രസ്താവന ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു അല്ലെ? പറഞ്ഞത് ആരാണെന്ന് നമ്മൾ കണ്ടതാണ്, കലാമണ്ഡലം സത്യഭാമ. അവരുടെ വിവരക്കേടാണ് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. കാലഹരണപ്പെട്ട ഒരു സമൂഹത്തിന്റെ ചിന്താഗതികളായിരുന്നു അവർ പറഞ്ഞിരിക്കുന്നത്. അതും ഈ ഒരു 21-ാം നൂറ്റാണ്ടില്. കലാമണ്ഡലം എന്ന പട്ടം അവർക്ക് മുന്നിൽ ചേർക്കുന്നത് തന്നെ ലജ്ജാകരമാണ്. നർത്തകി സത്യഭാമയുടെ വർണ്ണവിവേചന പ്രസ്താവന, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് അവർ നൽകിയ സംസ്കാരശൂന്യമായ സംസാരം കേട്ടാൽ അറിയാം അവരുടെ വിവരവും സംസ്കാരവും എത്രത്തോളം ഉണ്ടെന്ന്. പക്ഷേ എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, ഇത്രയും കോളിളക്കം സൃഷ്ടിച്ചിട്ടും അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ വിവാദങ്ങളുടെ ഒഴുക്ക് തന്നെയായിരുന്നു അവരെക്കുറിച്ച്, എന്നിട്ടും താൻ പറഞ്ഞ പ്രസ്താവനയിൽ ഒരിഞ്ചു മാറാതെ ഉറച്ചു നിൽക്കുന്ന അവരുടെ ശൗര്യത്തെയാണ്. മാധ്യമങ്ങൾ അവരുമായുള്ള ചർച്ചകളിൽ അവരെ ഇട്ട് കൂടെയെന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ അവർ പറഞ്ഞ പ്രസ്താവന അവരെ തിരുത്താനോ അല്ലെങ്കിൽ മാപ്പ് പറയാനോ തയ്യാറായിരുന്നില്ല. അവരെ ഉറച്ചു നിൽക്കുന്ന ഘടകം എന്താണ്? മറ്റൊന്നുമല്ല, ജാതി എന്ന ചിന്ത തന്നെയാണ്. അന്ധമായ ജാതി സ്പിരിറ്റ് അവരിൽ ഇത്തരത്തിലുള്ള ചിന്തകളിൽ എത്തിച്ചിരിക്കുന്നത്. കലാമണ്ഡലം സത്യഭാമ ഒരു പക്ഷേ കേരള ജനത തിരിച്ചറിഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താ ചർച്ചകളിൽ തന്നെയാകും. എന്തായാലും നർത്തകിയായി അറിയപ്പെട്ടതിലും കൂടുതൽ അവരിപ്പോ ജനങ്ങൾക്കിടയിൽ അറിയുന്നത് വിവാദ നർത്തകിയായിട്ടാണ്. RLV രാമകൃഷ്ണനെതിരെ, നിറത്തിനെതിരെ നടത്തിയ പരാമർശം ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിച്ചിരിക്കുന്നത്, കേരള സമൂഹത്തെ തന്നെയാണ്. വർണ്ണത്തെ ചൊല്ലിയുള്ള അല്ലെങ്കിൽ ജാതിയെ ചൊല്ലിയുള്ള വിവേചനം ഇന്നും നടക്കുന്നുണ്ട്. രാജ്യം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇതുപോലുള്ള ഒരുപാട് സത്യഭാമകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ സത്യഭാമ പറഞ്ഞ ഒരു കാര്യത്തിൽ എന്നെ ചിന്തിപ്പിക്കുന്നത് എന്തെന്നാൽ, സൗന്ദര്യത്തിന് കലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഈ ഒരു വിവേചനമുണ്ട്. പിന്നെ ഇതൊന്നും ആരും പറയുന്നില്ല എന്ന് മാത്രം. ഏതൊരു ഓഫീസിലാകട്ടെ, ഹോസ്പിറ്റലാകട്ടെ, ഹോട്ടലിലാകട്ടെ, റിസപ്ഷനിസ്റ്റ് ഭംഗിയുള്ളവർക്കാണ് പ്രയോറിറ്റി അല്ലെ? എന്തിനാണ് അങ്ങനെ ഒരു മാനദണ്ഡം വെച്ചിരിക്കുന്നത്? ആവശ്യക്കാർ ഭംഗിയുടെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ചെന്ന് കയറുന്നത്? എന്തിനാ വാർത്താ മാധ്യമങ്ങളിൽ പോലും സൗന്ദര്യമുള്ളവരെയാണ് വാർത്ത വായിക്കാൻ ഇരുത്തുന്നത്? അപ്പോ സൗന്ദര്യം ഒരു അഭിവാജ്യ ഘടകം തന്നെയാണ് എല്ലാ മേഖലയിലും അല്ലെ? അതിനാണ് ശരിക്കും പറഞ്ഞാൽ മാറ്റം കൊണ്ടുവരേണ്ടത്. നമ്മുടെ സൊസൈറ്റി മാറി ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സത്യഭാമകൾ വളർന്നു വരുന്നത്. ഇവരെ പോലുള്ളവരുടെ ചിന്തകൾ വളർന്നു വരാതിരിക്കണമെങ്കിൽ സൊസൈറ്റിയുടെ ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം കൊണ്ടുവരണം. പദവികളും സിംഹാസനങ്ങളും കൈയടക്കിയിട്ടുള്ളവരിൽ ഭൂരിഭാഗം ബ്ലാക്സ് ആയിരുന്നു. പറയാൻ ഒരുപാട് നിരകൾ തന്നെയുണ്ട് നമ്മുടെ ഇടയിൽ, നമുക്ക് മുന്നിൽ അല്ലെ? വെളുത്ത വർഗക്കാരെ ഭരിച്ച ബറാക് ഒബാമ ഒരു കറുത്ത വർഗക്കാരനായിരുന്നു. നെൽസൺ മണ്ടേല എന്തിന്? ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഭരിച്ചവരിൽ പലരും അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരിൽ പലരും കറുപ്പിലുള്ളവരാണ്. അതുപോലെ സൗന്ദര്യത്തെ പ്രാധാന്യം നൽകുന്ന സൗന്ദര്യ മത്സരത്തില് 2019 മിസ് യൂണിവേഴ്സ് ആയിരുന്ന സൊസീബിനി ഒരു കറുത്ത വർഗക്കാരിയാണ്. അങ്ങനെ എടുത്തു പറയാൻ നിരവധിയുണ്ട്. ഹിന്ദു മതവിശ്വാസികളുടെ ഭഗവാന്മാരുടെ നിര എടുക്കുകയാണെങ്കിൽ തന്നെ ഈ പറയുന്ന മഹാദേവനും ശ്രീകൃഷ്ണനും നിറം കറുപ്പായിരുന്നു. ഇവരെ വെളുപ്പിച്ച് സൗന്ദര്യമുള്ളവരാക്കിയത് ഭക്തപുരാണ സീരിയലുകൾ മാത്രമാണ്. കൂടുതലും വർണ്ണത്തിന്റെയും ജാതിയുടെയും കാലമല്ല ഇതെന്ന് പറയുമ്പോഴും ഓരോരുത്തരും ആലോചിക്കണം, സൗന്ദര്യത്തെ നമ്മൾ എത്രത്തോളം അളക്കുന്നുണ്ട് എന്ന്. സൗന്ദര്യം കുറഞ്ഞതിന്റെ പേരില് വിവാഹം കഴിക്കാതെ അല്ലെങ്കിൽ കണക്കില്ലാതെ സ്ത്രീധനം എല്ലാം നൽകുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. സത്യഭാമകൾ ഇനിയുമുണ്ട്. ഇങ്ങനെയുള്ള ചിന്തകൾ മാറണമെങ്കിൽ ഈ പറയുന്ന സമൂഹം അതിനൊരു മാറ്റം കൊണ്ടുവരണം അല്ലേ?